Hello dear friends, welcome to Swati Swaga Tutorials. Today we are starting with a new chapter in Plus One Botany, that is photosynthesis. So let's start. Okay, then move on to our chapter photosynthesis. Okay, and this photosynthesis, the word is literally means synthesis with the help of light or synthesis in presence of light. Okay, and we know photosynthesis is the primary source of food on earth. And green plants have the capacity to perform this photosynthesis, and as a result of this photosynthesis, plants releases oxygen into atmosphere. Okay, so this photosynthesis also helps to maintain the amount of carbon dioxide and oxygen on earth. Then next, what are the requirements for this photosynthesis? The first one is chlorophyll. We know it gives green color to plant, and chlorophyll is a green pigment present in plants. And at the same time, this chlorophyll pigment helps to trap light energy. Okay, and carbon dioxide. Carbon dioxide is also another important factor for performing photosynthesis. And light is required. Light, and these are the main requirement. And water also is an essential requirement for a photosynthesis. And following are some of the experiments to prove the presence of this element, like is chlorophyll is necessary, or CO2 is necessary, or light is necessary, like that. Okay, so following are the experiment. Let's see the first one. First one is called variegated leaf experiment. Okay, variegated leaf means what? ഒരു ലീഫ് ദ നോർമലി ലീഫ് ഗ്രീൻ കളറിൽ കാണും. അപ്പോൾ ചില ലീഫ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പല കളറുകളിലുള്ള ലീഫ് ഉണ്ട് അല്ലെ, പലതരം പിഗ്മെൻസ് ഉള്ള ലീഫ് ഉണ്ട്. അതിൽ ഗ്രീൻ കളർ, റെഡ് ഓ യെല്ലോ ഡോട്ടഡ് ഒക്കെ ഉള്ള ലീഫ് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ദാറ്റ് ഈസ് കോൾഡ് വാരിഗേറ്റഡ് ലീഫ്. ആൻഡ് ഹിയർ സച്ച് ടൈപ്പ് ഓഫ് ലീഫ് വാരിഗേറ്റഡ് ലീഫ് ഈസ് എക്സ്പോസ്ഡ് ടു ലൈറ്റ്. അപ്പോൾ ലൈറ്റിൽ കുറേ നേരം കാണിക്കുകയാണ്. ആൻഡ് ആഫ്റ്റർ സം ടൈം ദ ലീഫ് ഈസ് ടെസ്റ്റഡ് ഫോർ സ്റ്റാർച്ച്. അപ്പോൾ ലൈറ്റിൽ കാണിച്ചു കഴിഞ്ഞാൽ നോർമലി എന്ത് നടന്നിട്ടുണ്ട്, ഫോട്ടോസിന്തസിസ് നടന്നിട്ടുണ്ട്. ആഫ്റ്റർ സം ടൈം ലീഫ് ഈസ് ടെസ്റ്റഡ് ഫോർ സ്റ്റാർച്ച്. സ്റ്റാർച്ച് ടെസ്റ്റ് നടത്തുകയാണ്. ദാറ്റ് ഈസ് അതിൽ ഫോട്ടോസിന്തസിസ് നടന്ന് സ്റ്റാർച്ച് ഫോർമേഷൻ നടന്നിട്ടുണ്ടോ എന്ന് അറിയാനുള്ള ടെസ്റ്റ് നടത്തുകയാണ്. ആൻഡ് വി നോ ദ സ്റ്റാർച്ച് ടെസ്റ്റ് ഈസ് ഡൺ ബൈ യൂസിങ് അയോഡിൻ സൊല്യൂഷൻ അല്ലേ. അയോഡിൻ സൊല്യൂഷൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നടത്തുന്നത്. ദാറ്റ് ഈസ് അയോഡിൻ ടെസ്റ്റ് ഓർ സ്റ്റാർച്ച് ടെസ്റ്റ് എന്ന് പറയും. Normally, this iodine solution have a golden yellow color. When this iodine solution act on starch, its color turn to blue color. Okay, dark blue color ആണ്. That is a blue-black color എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഒരു ഡാർക്ക് ബ്ലൂ കളറിലേക്ക് ടേൺ ചെയ്യും. ആ കളർ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് സ്റ്റാർച്ചിൻ്റെ പ്രസൻസ് ഉണ്ടെന്നാണ്. ഇല്ലെങ്കിൽ കളർ ചേഞ്ച് ഉണ്ടാവില്ല, നമുക്കറിയാം അല്ലെ. ഫോർ എക്സാമ്പിൾ, പൊട്ടാറ്റോ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ അയഡിൻ സൊല്യൂഷൻ ഒഴിച്ചാൽ ആ പൊട്ടാറ്റോൻ്റെ സർഫേസ് മൊത്തം ആ ഒരു ബ്ലൂ കളറിലോട്ട് ടേൺ ചെയ്യും. എന്ത് കാരണം എന്താണ്? പ്രസൻസ് ഓഫ് സ്റ്റാർച്ച് അല്ലേ. അപ്പോൾ അതേപോലെ ഇവിടെ ലീഫിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യുകയാണ്. ദെൻ ദ റിസൾട്ട് ഇസ് ഫോട്ടോസിന്തസിസ് ഒക്കേർഡ് ഓൺലി ഇൻ ദ ഗ്രീൻ പാർട്സ്. ഓക്കെ, അപ്പോൾ ഗ്രീൻ പാർട്ട്, ഗ്രീൻ കളർ എവിടെയൊക്കെയാണോ ആ ലീഫിലുള്ളത് അവിടെയൊക്കെയാണ് നല്ല ബ്ലൂ കളറിൽ കിട്ടിയിരിക്കുന്നത്. അതിനർത്ഥം എന്താ, അവിടെയാണ് ഫോട്ടോസിന്തസിസ് നടന്നത്, സ്റ്റാർച്ച് പ്രിപ്പറേഷൻ കൂടുതലായിട്ട് നടന്നത്. ഓക്കെ, ദാറ്റ് എക്സ്പെരിമെൻ്റ് ഇസ് ഇറ്റ്സ് എ വെരി സിമ്പിൾ എക്സ്പെരിമെൻറ്റ് ടു പ്രൂവ് ദ പ്രസൻസ് ഓഫ് ഗ്രീൻ കളർ, ദാറ്റ് ഈസ് ഡ്യൂ ടു പ്രസൻസ് ഓഫ് ക്ലോറോഫിൽ. ദെൻ ദ നെക്സ്റ്റ് എക്സ്പെരിമെൻറ്റ് ഇസ് ഹാഫ് ലീഫ് എക്സ്പെരിമെൻറ്റ്. ഓക്കെ, ദെൻ സി, part of leaf is enclosed in a test tube containing KOH, potassium hydroxide, and the other half of the leaf is exposed to air. Okay, appo oru leaf select cheyana experiment nu vendita oru plant, then leaf select cheyunu. The selected leaf inde half part endana enclosed in a test tube, idu pagudhi bhagam oru test tube nullilaki maatanam, enclose cheyunu, and here it is tightly covered. Then the other half of the leaf is exposed to air. ബാക്കി ഭാഗം എയറിൽ പുറത്തോട്ട് എക്സ്പോസ്ഡ് ആണ്. ആൻഡ് ദിസ് സെറ്റപ്പ് ഇസ് പ്ലേസ്ഡ് ഇൻ ലൈറ്റ് ഫോർ സം ടൈം. അപ്പോൾ ഇതുപോലെ സെറ്റ് ചെയ്തത് എന്ത് ചെയ്യുക, കുറേ നേരം ലൈറ്റിൽ വയ്ക്കുക. അതിൻ്റെ മുൻപേ ഹിയർ ദിസ് പോയിന്റ് ഇസ് ഇമ്പോർട്ടൻറ്റ്, ആൻഡ് ദിസ് ടെസ്റ്റ് ട്യൂബ് കണ്ടെയ്നിങ് KOH. ഇതിനുള്ളിൽ എന്താണുള്ളത്? പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ്, KOH ആണുള്ളത്. ആൻഡ് ആഫ്റ്റർ സം ടൈം ലീഫ് ഈസ് ടെസ്റ്റഡ് ഫോർ സ്റ്റാർച്ച്. സ്റ്റാർച്ച് ടെസ്റ്റ് നടത്തുക കുറേ കഴിയുമ്പം. അപ്പോൾ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ, എക്സ്പോസ്ഡ് പാർട്ട് ഓഫ് ദ ലീഫ് ടെസ്റ്റഡ് പോസിറ്റീവ്. എക്സ്പോസ്ഡ് പാർട്ട് എന്ന് വെച്ചാൽ ഇവിടെ പുറത്തുള്ള ഭാഗം എന്തായിട്ട് മാറി, റിസൾട്ട് പോസിറ്റീവ് ആണ്. ദാറ്റ് ഈസ് ബ്ലൂ കളറിൽ വന്നു, ഫോട്ടോസിന്തസിസ് നടന്നു.
and the portion that was in the test tube tested negative. പക്ഷെ ഇതിനുള്ളിൽ റിസൾട്ട് നെഗറ്റീവ് ആയിരുന്നു, ഫോട്ടോസിന്തസിസ് നടന്നില്ല. What is the reason? Here, light പ്രശ്നമാണോ? അല്ല, light ഉണ്ട് അല്ലേ ടെസ്റ്റ് ട്യൂബിനുള്ളിലാണെങ്കിലും എന്ത് ചെയ്യും, ലൈറ്റ് ആവശ്യത്തിന് കിട്ടും. ദെൻ ക്ലോറോഫിൽ പിഗ്മെൻസ് ഉണ്ട്. ദെൻ പിന്നെ എന്താണ്, ഈ ടെസ്റ്റ് ട്യൂബിനുള്ളിൽ കെ ഒ എച്ച് ഉണ്ട്, പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ്. ദിസ് കെ ഒ എച്ച് അബ്സോർബ് സി ഒ ടു വിച്ച് ഇസ് പ്രസൻറ്റ് ഇൻസൈഡ് ദ ടെസ്റ്റ് ട്യൂബ്. ഈ ടെസ്റ്റ് ട്യൂബിനുള്ളിലുള്ള കാർബൺ ഡൈ ഓക്സൈഡിനെ കെ ഒ എച്ച് അബ്സോർബ് ചെയ്തു. ഓക്കെ, സോ സി ഒ ടു പ്രസൻസ് ഇതിനുള്ളിൽ ഇല്ല. ഓക്കെ, ഇതിനുള്ളിൽ സി ഒ ടു ഇല്ല, പുറത്താണെങ്കിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഫോട്ടോസിന്തസിസ് നടക്കാതെ പോയത്, പുറത്ത് നടന്നത്. ഓക്കെ, ആൻഡ് ദിസ് എക്സ്പെരിമെൻറ്റ് പ്രൂവ് ദാറ്റ് സി ഒ ടു ഈസ് റിക്വയേർഡ് ഫോർ ഫോട്ടോസിന്തസിസ്. സി ഒ ടു ഈസ് റിക്വയേർഡ് ഫോർ ഫോട്ടോസിന്തസിസ്. ദ എക്സ്പെരിമെൻറ്റ് നെയിം ഹാഫ് ലീഫ് എക്സ്പെരിമെൻറ്റ്. ദെൻ ദ നെക്സ്റ്റ് എക്സ്പെരിമെൻറ്റ് ബെൽ ജാർ എക്സ്പെരിമെൻറ്റ്, ആൻഡ് ഇറ്റ് ഈസ് കണ്ടക്റ്റഡ് ബൈ ജോസഫ് പ്രീസ്റ്റ്ലി. ഓക്കെ, നമുക്കറിയാം ഓക്സിജൻ അതിൻ്റെ പ്രസൻസ് കണ്ടുപിടിച്ച ആളാണ് ജോസഫ് പ്രീസ്റ്റ്ലി. And experiment nokam, he took a bell jar and put a mouse and a burning candle. Oru bell jar eduthu, bell jar means oru glass vessel, closed vessel aanu, and he put a mouse and burning candle inside it. And we know burning candle CO2 aanu release cheynathu, and the time mouse respiration nadathiy kaniyalum CO2 porthu vidu alle kore kaniyum CO2 presence koodiyathu kaaranam endu sambhavichathu, this condition or this would not allow the mouse to live in it. Adinulla mouse ne jeevikkan kaniyilla. And after some time, then he placed a mint plant inside the bell jar along with this again another he select another mouse and burning candle and one more thing, that is a mint plant. Oru plant ne kuda introduce cheythu. Then result enda, then the mouse lived inside along with the burning candle. Appo kore kaniyappo burning candle adu kattikonde irikkana, then mouseum avade free aayittu nikkunnunde alle, mouseum alive aanu. അപ്പോൾ ഇതിന് കാരണം എന്താ, മിൻറ്റ് പ്ലാന്റ് വന്നപ്പോഴാണ് ഇത്രയും ചേഞ്ചസ് ഉണ്ടാവാനുള്ള റീസൺ. അപ്പോൾ അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്, എന്താ കൺക്ലൂഷൻ എന്താണ്, പ്യൂരിഫൈഡ് എയർ ഹാഡ് ബീൻ മെയ്ഡ് ഇംപ്യുർ ബൈ ദ ബേണിംഗ് ക്യാൻഡിൽ. ദാറ്റ് ഈസ് ഇൻ ദ ഫസ്റ്റ് കേസ്, സ്റ്റാർട്ടിംഗ് പ്യൂരിഫൈഡ് എയർ ഇസ് ദർ, ബട്ട് ഇറ്റ് ഈസ് മെയ്ഡ് ഇംപ്യുർ ബൈ ദ പ്രസൻസ് ഓഫ് ദിസ് ബേണിംഗ് ക്യാൻഡിൽ. ബേണിംഗ് ക്യാൻഡിൽ കാരണം എയർ ഇംപ്യുർ ആയി, ദാറ്റ് സി ഒ ടു അളവ് ഇൻക്രീസ് ചെയ്തു. ബട്ട് വെൻ വി ഇൻട്രൊഡ്യൂസ്ഡ് എ മിൻറ്റ് പ്ലാന്റ് ഇൻസൈഡ് ദിസ് ബെൽ ജാർ, ദ പ്ലാന്റ്സ് റീസ്റ്റോർ ദ പ്യൂരിഫൈഡ് എയർ. ഇംപ്യുർ എയറിൽ സി ഒ ടു അബ്സോർബ്ഡ് ആൻഡ് പെർഫോം ഫോട്ടോസിന്തസിസ് ആൻഡ് റിലീസ് അഗെയിൻ ഓക്സിജൻ. ദാറ്റ് വൈ ദ പ്ലാന്റ് ക്യാൻ റീസ്റ്റോർ ദ പ്യൂരിഫൈഡ് എയർ. ഓക്കെ, അതുകൊണ്ടാണ് ആ റിസൾട്ട് ഇതേപോലെ ആയിട്ട് വരാൻ കാരണം. അപ്പോൾ ഇവിടെ ഓക്സിജൻ്റെ പ്രസൻസ് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള എക്സ്പെരിമെൻ്റ് ആണ് എന്ത്, ബെൽ ജാർ എക്സ്പെരിമെൻറ്റ്. ഓക്കെ, ദെൻ നെക്സ്റ്റ് നമുക്ക് ഒന്ന് രണ്ട് സയൻറ്റിസ്റ്റിൻ്റെ പേരും റിലേറ്റഡ് ആയിട്ട് വരുന്ന എക്സ്പെരിമെൻറ്റ് പറയാനുണ്ട്. ഫസ്റ്റ് ജാൻ ഇൻജൻ ഹൗസ്. ഓക്കെ, ആൻഡ് ഹിസ് എക്സ്പെരിമെൻറ്റ് ഇൻ അക്വാട്ടിക് പ്ലാന്റ്സ്. അക്വാട്ടിക് പ്ലാന്റ്സിലാണ് എക്സ്പെരിമെൻറ്റ് നടത്തിയത്. ആൻഡ് അക്കോർഡിംഗ് ടു ഹിം, ഇൻ ബ്രൈറ്റ് സൺലൈറ്റ് സ്മോൾ ബബിൾസ് വേർ ഫോംഡ് അറൗണ്ട് ദ ഗ്രീൻ പാർട്സ്. ഓക്കെ, സൺലൈറ്റിൻ്റെ പ്രസൻസിൽ അക്വാട്ടിക് പ്ലാന്റ്സ് നോക്കുമ്പോൾ, ദാറ്റ് ഈസ് ഹൈഡ്രില്ല ലൈക്ക് അക്വാട്ടിക് പ്ലാന്റ്സ് നോക്കുമ്പോൾ, അതിനടുത്ത് ഇങ്ങനെ ചെറിയ ചെറിയ ബബിൾസ് വരുന്നതായിട്ട് കാണാൻ തുടങ്ങി സൺലൈറ്റിൻ്റെ പ്രസൻസ് വരുമ്പം. അപ്പോൾ അതിൻ്റെ കാരണം കണ്ടുപിടിക്കുകയാണ്. ദാറ്റ് ഈസ് ലേറ്റർ ഹി പ്രൂവ്ഡ് ദാറ്റ് ദ ബബിൾസ് വെയർ ഓക്സിജൻ ബബിൾസ്. അങ്ങനെ ഉണ്ടാവാൻ കാരണം എന്താണ്, ഓക്സിജൻ ബബിൾസ് ആണ്. ആൻഡ് ഓക്സിജൻ ഇസ് ഫോംഡ് ആസ് എ ബൈ പ്രോഡക്റ്റ് ഓഫ് ഫോട്ടോസിന്തസിസ്. ഓക്കെ, അപ്പോൾ അത് പ്രൂവ് ചെയ്ത ആളാണ് ജാൻ ഇൻജൻ ഹൗസ്. ദ നെക്സ്റ്റ് ജൂലിയസ് വോൺ സാക്സ്. ഓക്കെ, ആൻഡ് ഹിസ് ഫസ്റ്റ് വിസിബിൾ പ്രോഡക്റ്റ് ഓഫ് ഫോട്ടോസിന്തസിസ് ഇസ് സ്റ്റാർച്ച്. അപ്പോൾ ഇതുപോലെ പ്രൂവ് ചെയ്ത ആളാണെന്ത് ജൂലിയസ് വോൺ സാക്സ്. ഫോട്ടോസിന്തസിസിൻ്റെ ഫസ്റ്റ് വിസിബിൾ പ്രോഡക്റ്റ്, ദാറ്റ് ഇസ് ഗ്ലൂക്കോസ് ഫോമിൽ ചെയ്യുന്നു, ആൻഡ് ദ ഫസ്റ്റ് വിസിബിൾ ഫോം ഈസ് സ്റ്റാർച്ച്. ആൻഡ് വൺ മോർ തിങ്, ക്ലോറോഫിൽ പ്രസൻറ്റ് ഇൻസൈഡ് എ സ്പെഷ്യൽ ബോഡി. ക്ലോറോഫിൽ ഒരു സ്പെഷ്യൽ ബോഡി, സ്പെഷ്യൽ സ്ട്രക്ചറിനുള്ളിലാണെന്ന് പ്രൂവ് ചെയ്തതും വോൺ സാക്സ് ആണ്. ആൻഡ് ദാറ്റ് സ്പെഷ്യൽ ബോഡി ഇസ് കോൾഡ് വാട്ട്, ക്ലോറോപ്ലാസ്റ്റ്. ക്ലോറോപ്ലാസ്റ്റിൻ്റെ ഉള്ളിലാണ് ക്ലോറോഫിൽ ഉള്ളതെന്ന് കണ്ടുപിടിച്ചതും ജൂലിയസ് വോൺ സാക്സ്. ദെൻ നെക്സ്റ്റ് ടി ഡബ്ല്യു എൻഗൽമാൻ. ഓക്കെ, ആൻഡ് ഈ സയൻറ്റിസ്റ്റിൻ്റെ സ്റ്റഡീസ് നോക്കാം. റോൾ ഓഫ് ഡിഫറെൻ്റ് വേവ് ലെങ്ത് ഓഫ് ലൈറ്റ് ഇൻ ഫോട്ടോസിന്തസിസ്. ഫോട്ടോസിന്തസിസ് നടക്കുമ്പോൾ ലൈറ്റിലെ ഡിഫറെൻറ്റ് വേവ് ലെങ്ത് വെച്ച് ടെസ്റ്റ് ചെയ്തതാണ്. ആൻഡ് ഹിസ് എക്സ്പെരിമെൻറ്റ് വാസ് ബൈ യൂസിങ് സ്പ്ലിറ്റഡ് ലൈറ്റ്
and it was in cladophora. Okay, cladophora il ayirunna or algae aanu, cladophora il aanu experiment nadathiyathu, and he came to the conclusion that maximum rate of photosynthesis occur in presence of red and blue light. Okay, appo ee rendu samayathaanu maximum nadakkunnathu adu kandupidichu. Next, Van Niel. Okay, Van Niel is an extra scientist, and his experiments or studies were conducted in purple green bacteria. And photosynthesis is a light dependent reaction. That is first conclusion. And that photosynthesis is a light dependent reaction. Light in a dependent reaction. And this is the very important point about the scientist Van Niel. Chodikkunnathana. Oxygen comes from water and not from CO2. Edo oxygen aanu, that is at the time of photosynthesis, plant releases oxygen, okay, into air. Actually, this oxygen evolved from water and not from CO2. Alamkarayam, water, CO2, chlorophyll are essential for performing photosynthesis. Appa right side namde equation aaki padikkunna samayathe right side il oxygen kaanaarundu. Appa oxygen left side il water undu, കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട്, അത് രണ്ടിലും ഓക്സിജൻ ഉണ്ട്. അപ്പോൾ പുറത്തോട്ട് റിലീസ് ചെയ്യുന്ന ഓക്സിജൻ ആക്ച്വലി ഇതിൽ നിന്ന് ഏതിൽ നിന്നാണ് ഉണ്ടായത്? അപ്പോൾ കറക്റ്റ് ആൻസർ എന്താണ്? വാട്ടർ ആണ് എന്ത് ചെയ്യുന്നത്? ഓക്സിജനെ കൊടുക്കുന്നത്. വാട്ടർ സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് ഓക്സിജൻ റിലീസ് ചെയ്യുന്നത്, സി ഒ ടു അല്ല. അങ്ങനെ പ്രൂവ് ചെയ്ത ആളാണ് ആര്? വാൻ നീൽ. അപ്പോൾ ആൻഡ് ദിസ് പോയിന്റ് ഇസ് വെരി വെരി ഇമ്പോർട്ടൻറ്റ്. ദ നെക്സ്റ്റ് ഹെഡിങ് ഇൻ യുവർ ടെക്സ്റ്റ് ബുക്ക്, ദാറ്റ് ഇസ് വെയർ ഡസ് ഫോട്ടോസിന്തസിസ് ടേക്ക് പ്ലേസ്. ഓക്കെ, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ആണ്, എവിടെയാണ് ഫോട്ടോസിന്തസിസ് നടക്കുന്നത് അല്ലേ? ആൻഡ് നൗ യു നോ ദ ആൻസർ. ദ ഫോട്ടോസിന്തസിസ് ഒക്കേഴ്സ് ഇൻസൈഡ് ദ സ്പെഷ്യൽ സെൽ ഓർഗനൽ ആൻഡ് ദാറ്റ് ഇസ് കോൾഡ് വാട്ട്? ക്ലോറോപ്ലാസ്റ്റ്. ഓക്കെ, ക്ലോറോപ്ലാസ്റ്റ്. And we know the structure of chloroplast. This chloroplast have mainly two parts. That is, the matrix part is called what? Stroma. Stroma part. It is a matrix of a chloroplast. And in this matrix, we can see a thylakoid and it's a compound structure that is called a granum. Singular is granum and it's a plural granum. Okay, that is stacks of coins like structures. Coins like a structure. And this photosynthesis has mainly two phases. Photosynthesis രണ്ട് സ്റ്റെപ്പ് ആയിട്ടാണ് നടക്കുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് ഇസ് കോൾഡ് വാട്ട്? ലൈറ്റ് റിയാക്ഷൻ. ലൈറ്റ് റിയാക്ഷൻ. ആൻഡ് ദിസ് ലൈറ്റ് റിയാക്ഷൻ ഒക്കേഴ്സ് ഇൻസൈഡ് ദിസ് വൺ സ്ട്രക്ചർ, ദാറ്റ് ഇസ് കോൾഡ് ഗ്രാന. ഫോട്ടോസിന്തസിസിന്റെ ഫസ്റ്റ് ഫേസ് ആയിട്ടുള്ള ലൈറ്റ് റിയാക്ഷൻ നടക്കുന്ന എവിടെയാണ്? ഇൻസൈഡ് ഗ്രാന. ലൈറ്റ് റിയാക്ഷൻ, ആസ് ദ നെയിം, ലൈറ്റ് ഇസ് നെസസറി ഫോർ പെർഫോമിംഗ് ദി സ്റ്റെപ്പ്. And this light is trapped by chlorophyll pigment which is present inside this grana. So chlorophyll pigment absorb cheyanam. Chlorophyll evidiyanulladu grana kagathana. So the first phase light reaction, it occur inside grana. And the product of this first step, that is light reaction, is ATP and NADPH. Okay, and ATP, adenosine triphosphate, and NADPH are two energy form. Energy in the form anandhu NADPH. Appo endanulladhu angotta nammal detail aayittu padikkumbo manasilavum. Then second step is called dark reaction. Dark reaction. Okay, and this dark reaction occurs in where? That is in stroma. The site of dark reaction is a stroma, and the product of this dark reaction is glucose. Synthesis of glucose, that by using the energy which is produced in first step, plant can synthesize their food, that is glucose, and finally this glucose is converted and stored in the form of starch. Okay, the next is about important photosynthetic pigments. Okay, and we know pigments mean they give specific color to plant parts and also helps to trap light energy. And these pigments are mainly divided into two category or two groups, that is chlorophylls and carotenoids. Okay, chlorophylls and carotenoids ennaana rendu group aayittu divide cheyana. And chlorophylls means we know they are green pigments, and this chlorophyll again divided into two type chlorophyll, chlorophyll A and chlorophyll B. And chlorophyll A means its exact color bright or blue green color laana kaanunathu. Okay, or bright color or blue green color la kaanam. Then next, chlorophyll B means they appear in yellow green color. Green in the presence undu, pakshe yellowish aayittulla oru green color. Then carotenoid pigments means actually their color vary from yellow to yellow orange.
ഓക്കേ അപ്പോൾ ഒരു yellow color ഓർ അത് dark ആയി ഒരു orange ആ ഒരു ഷേഡിൽ ഒക്കെ കാണാം orange red വരെ പോകാറുണ്ട് and this carotenoids again divided into two types first one is carotene carotene means orange red in color and this carotene is rich in carrot നമ്മുടെ കാരറ്റിൽ റിച്ച് ആയിട്ടുള്ള ഏറ്റവും കൂടുതലുണ്ട് അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേര് കിട്ടാൻ കാരണം അപ്പോൾ കാരറ്റിൻ്റെ ഒരു കളറാണെന്ന് കാരോട്ടീൻ്റെ കളർ നെക്സ്റ്റ് ഇസ് സാന്തോഫിൽ സാന്തോഫിൽ പിഗ്മെൻറ്റിൻ്റെ കളർ എന്താണ് യെല്ലോ കളേർഡ് ആയിട്ടുള്ള പിഗ്മെൻ്റ് ആണ് ഓക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഓർത്ത് വെക്കുക ദേ ആർ അബൌട്ട് ഫോട്ടോസിന്തറ്റിക് പിഗ്മെൻറ്റ്സ് ദ നെക്സ്റ്റ് ഇസ് അബൌട്ട് ദ റോൾ ഓഫ് ദിസ് പിഗ്മെൻറ്റ്സ് ഓക്കെ പിഗ്മെൻറ്റ്സിൻ്റെ റോള് മെയിൻലി ക്ലോറോഫിൽ എ പിഗ്മെൻറ്റിനെ കൺസിഡർ ചെയ്യുക ക്ലോറോഫിൽ എ പിഗ്മെൻറ്റ് ഈസ് ദ മേജർ പിഗ്മെൻറ്റ് ഇൻ ഫോട്ടോസിന്തസിസ് ആൻഡ് ഇറ്റ് ഈസ് ദ മോസ്റ്റ് അബൻഡൻറ്റ് പിഗ്മെൻറ്റ് പ്രസൻറ്റ് ഇൻ പ്ലാന്റ്സ് അപ്പോൾ ഇത്രയും ക്യാരക്ടേഴ്സ് പറയാണ് ഫോട്ടോസിന്തസിസിന് ഏറ്റവും ആവശ്യമുള്ളതാണ് എന്ത് ക്ലോറോഫിൽ എ അതാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് മോസ്റ്റ് അബൻഡൻറ്റ് പിഗ്മെൻ്റ് ആണ് ആൻഡ് ദി അബ്സോർബ് ദ ക്ലോറോഫിൽ എ അബ്സോർബ് ബ്ലൂ ആൻഡ് റെഡ് റീജിയൻസ് ഓഫ് സ്പെക്ട്രം ലൈറ്റ് സ്പെക്ട്രത്തിൻ്റെ ബ്ലൂ റെഡ് റീജിയൻസിലാണ് ലൈറ്റ് അബ്സോർപ്ഷൻ നടക്കുന്നത് ആൻഡ് ഇറ്റ് ആക്ട് ആസ് എ റിയാക്ഷൻ സെൻറ്റർ ദിസ് പോയിന്റ് ഇസ് വെരി ഇമ്പോർട്ടൻ്റ് ഇറ്റ് ആക്ട് ആസ് എ റിയാക്ഷൻ സെൻറ്റർ ഓർ എൽ എച്ച് സി എന്നാണ് പറയുക ക്ലോറോഫിൽ എ പറയുന്ന വേറൊരു പേരാണെന്ത് എൽ എച്ച് സി വാട്ട് ഇസ് എൽ എച്ച് സി ലൈറ്റ് ഹാർവെസ്റ്റിംഗ് കോംപ്ലെക്സ് ഓക്കെ എൽ എച്ച് സി ഓർ റിയാക്ഷൻ സെൻറ്റർ എന്നറിയപ്പെടുന്നത് ക്ലോറോഫിൽ എന്ന് വെച്ചാൽ മെയിൻ പിഗ്മെൻറ്റ് മെയിൻ ആയ ആൾക്ക് പറയുന്ന പേരാണ് ദെൻ നെക്സ്റ്റ് ഹെഡിങ് ഇസ് എസസറി പിഗ്മെൻറ്റ്സ് അപ്പോൾ ക്ലോറോഫിൽ എ അല്ലാതെ നമ്മൾ വേറെയും കുറേ പിഗ്മെൻറ്റ്സിൻ്റെ കാര്യം ഇപ്പോൾ പറഞ്ഞു അല്ലേ അപ്പോൾ ആ എല്ലാ പിഗ്മെൻറ്റ്സും ദാറ്റ് ഇസ് ഓൾ ദ പിഗ്മെൻറ്റ്സ് അതർ ദാൻ ദിസ് ക്ലോറോഫിൽ എ ഈ ക്ലോറോഫിൽ എ അല്ലാതെ ബാക്കി നമ്മൾ പറഞ്ഞ എല്ലാ പിഗ്മെൻറ്റ്സിനെയും കൂടി ഒരുമിച്ച് പറയുന്ന പേരാണെന്ത് എസസറി പിഗ്മെൻറ്റ്സ് ഓക്കെ ആൻഡ് വൈ ദേ ആർ കോൾഡ് എസസറി പിഗ്മെൻറ്റ്സ് എന്തുകൊണ്ടാണ് എസസറി പിഗ്മെൻറ്റ്സ് എന്ന് പറയുന്നത് അത് ഏതൊക്കെയാണ് ക്ലോറോഫിൽ ബി കരോട്ടീൻ സാന്തോഫിൽ എക്സെട്ര ദേ ആർ കോൾഡ് എസസറി പിഗ്മെൻറ്റ്സ് ബിക്കോസ് ദേ അബ്സോർബ് ലൈറ്റ് എനർജി ആൻഡ് ട്രാൻസ്മിറ്റ് ഇറ്റ് ടു ക്ലോറോഫിൽ എ അവരാണ് ലൈറ്റ് എനർജി ട്രാപ്പ് ചെയ്ത് ക്ലോറോഫിൽ എക്ക് കൊടുക്കുക അപ്പോൾ ഇവരൊക്കെ കൂടെ ക്ലോറോഫിൽ എയിലേക്കാണ് അബ്സോർബ് ചെയ്ത് കൊടുക്കുക കാരണം ക്ലോറോഫിൽ എനെ സപ്പോർട്ട് ചെയ്യുന്ന പിഗ്മെൻറ്റ്സ് ആണ് ഇവർ സോ ദേ ആർ കോൾഡ് എസസറി പിഗ്മെൻറ്റ്സ് ക്ലോറോഫിൽ എക്ക് ഡയറക്റ്റ് സൺലൈറ്റുമായിട്ട് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ് എന്ത് ചെയ്യും വന്നു കഴിഞ്ഞാൽ ഫോട്ടോ ഓക്സിഡേഷനാണ് നടക്കുക സോ ദിസ് എസസറി പിഗ്മെൻറ്റ്സ് പ്രൊട്ടക്റ്റ് ക്ലോറോഫിൽ എ ഫ്രം ഫോട്ടോ ഓക്സിഡേഷൻ സോ ദിസ് ടു പോയിൻറ്റ്സ് ആർ വെരി വെരി ഇമ്പോർട്ടൻറ്റ് ദ നെക്സ്റ്റ് ടു ഹെഡിങ് ആക്ഷൻ സ്പെക്ട്രം ആൻഡ് അബ്സോർപ്ഷൻ സ്പെക്ട്രം ഓക്കെ ദൻ സി ദ ഫസ്റ്റ് വൺ ഇസ് വാട്ട് ഇസ് അബ്സോർപ്ഷൻ സ്പെക്ട്രം ആൻഡ് ഇറ്റ് ഈസ് എ ഗ്രാഫ് റിലേറ്റിംഗ് ദ എബിലിറ്റി ഓഫ് എ പിഗ്മെൻറ്റ് ടു അബ്സോർബ് ലൈറ്റ് ഓഫ് വേരിയസ് വേവ് ലെങ്ത് ഓക്കെ അപ്പോൾ ആക്ച്വലി ഇതൊരു ഗ്രാഫാണ് ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ ആണ് എന്തിൻ്റെയാണ് റിലേറ്റിംഗ് ദ എബിലിറ്റി ഓഫ് എ പിഗ്മെൻറ്റ് ടു അബ്സോർബ് ലൈറ്റ് ഓഫ് വേരിയസ് വേവ് ലെങ്ത് ഓക്കെ അപ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള വേവ് ലെങ്ത്തിലുള്ള ലൈറ്റിനെ അബ്സോർബ് ചെയ്യാൻ ഓരോ പിഗ്മെൻറ്റ്സിന് കഴിയും അപ്പോൾ അതിന് കാണിക്കുന്ന ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ ദാറ്റ് ഇസ് കോൾഡ് അബ്സോർപ്ഷൻ സ്പെക്ട്രം ആൻഡ് ഇൻ ദിസ് ഗ്രാഫ് യു ക്യാൻ സി ദ അബ്സോർപ്ഷൻ സ്പെക്ട്രം ഓഫ് ക്ലോറോഫിൽ എ ക്ലോറോഫിൽ ബി ആൻഡ് കരോട്ടിനോയിഡ്സ് ഓക്കെ ദെൻ നെക്സ്റ്റ് ഇസ് ആക്ഷൻ സ്പെക്ട്രം ഓക്കെ അബ്സോർപ്ഷൻ നടന്നു കഴിഞ്ഞാൽ ആക്ച്വലി എന്താണ് ആക്ഷൻ ആക്ഷൻ്റെ പേരാണെന്ത് ഫോട്ടോസിന്തസിസ് പെർഫോം ചെയ്യുക എന്നുള്ളത് അല്ലേ സോ ആക്ഷൻ സ്പെക്ട്രം മീൻസ് ഇറ്റ് ഈസ് എ ഗ്രാഫ് ഷോയിങ് ദ റിലേറ്റീവ് റേറ്റ് ഓഫ് ഫോട്ടോസിന്തസിസ് ഇൻ ടേംസ് ഓഫ് ഓക്സിജൻ ഇവോൾവ്ഡ് ഓർ CO2 കൺസ്യൂംഡ് അറ്റ് എ ഡിഫറെൻറ്റ് വേവ് ലെങ്ത് അപ്പം ആക്ഷൻ സ്പെക്ട്രത്തിൽ ആക്ഷൻ എന്താന്നുള്ളത് എടുത്തു പറയാം ഫോട്ടോസിന്തസിസ് ആണ് ആൻഡ് ദിസ് ഗ്രാഫ് ഷോ ദ റേറ്റ് ഓഫ് ഫോട്ടോസിന്തസിസ് ഓക്കെ ആൻഡ് ഇൻ ടേംസ് ഓഫ് ഓ ടു ഇവോൾവ്ഡ് ഫോട്ടോസിന്തസിസ് നടന്നാൽ ഓക്സിജൻ ഇവോൾവ് ചെയ്യുന്ന റേറ്റിനെ കൺസിഡർ ചെയ്യാം അതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഗ്രാഫ് വരയ്ക്കാം ഓർ CO2 കൺസ്യൂം ഓർ CO2 യൂസ് ചെയ്ത് CO2ൻ്റെ എമൗണ്ട് ആയിട്ട് റിലേറ്റ് ചെയ്ത് വരയ്ക്കാം ഓക്കെ അറ്റ് ഡിഫറെൻറ്റ് വേവ് ലെങ്ത് ഓരോ വേവ് ലെങ്ത് മാറുന്നതിനനുസരിച്ചിട്ട് കാണുന്ന ഈ ഒരു റിയാക്ഷൻ ദാറ്റ് ഇസ് ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ ഇസ് കോൾഡ് ആക്ഷൻ സ്പെക്ട്രം ഓക്കെ ഇൻ ദിസ് ഗ്രാഫ് യു ക്യാൻ സീ ദ ആക്ഷൻ സ്പെക്ട്രം ദ നെക്സ്റ്റ് ഹെഡിങ് ഇസ് എൽ എച്ച് സി ഓർ ഫോട്ടോസിന്തറ്റിക് യൂണിറ്റ് എൽ എച്ച് സി മീൻസ് വൺ ലൈറ്റ് ഹാർവെസ്റ്റിംഗ് കോംപ്ലെക്സ് ഇൻ യുവർ ടെക്സ്റ്റ് ബുക്ക് യു ക്യാൻ സി ഹെഡിങ് വാട്ട് ഈസ് എ ലൈറ്റ് റിയാക്ഷൻ ഓക്കെ ആൻഡ് ദിസ് പോയിൻറ്റ്സ് വിൽ ഹെൽപ്സ് ടു എക്സ്പ്ലെയിൻ ദറ്റ് ഹെഡിങ് ആൻഡ് ഹിയർ എൽ എച്ച് സി ലൈറ്റ് ഹാർവെസ്റ്റിംഗ് കോംപ്ലെക്സ് ആൻഡ് ഇറ്റ് ഈസ് ദ മിനിമം നമ്പർ ഓഫ് പിഗ്മെൻറ്റ്സ്
participating in a light reaction. Light reaction la participate cheyana minimum number of pigments anja must aitum venda pigments aniyana nammal endu parayunnathu LHC or light harvesting complex na main aitu parayam. And light reaction means we know it is the first phase of photosynthesis and it occurs inside the grana, and at the product of light reaction is ATP and NADPH. Okay. And here in the light reaction, photolysis of water occurs and the release of oxygen that also occur. And here, listen, and LHC means the minimum number of pigments, and these pigments are mainly divided into two category. The first one is called reaction center. You can see a diagram in your textbook, reaction center. Reaction center means what? We know that is the main center and it is chlorophyll A. The center consists of chlorophyll A. Main aayittu photosynthesis la direct participate cheynaalanu chlorophyll A. പക്ഷേ ലൈറ്റിനെ അബ്സോർബ് ചെയ്ത് കൊടുക്കാൻ വേറെ ആൾക്കാരുണ്ടെന്ന് പറയാം. ദേ ആർ അസസറി പിഗ്മെന്റ്സ്, നമ്മൾ പഠിച്ചു. അപ്പോൾ ദ റിയാക്ഷൻ സെന്റർ ഇസ് അതർവൈസ് കോൾഡ് ഫോട്ടോ സെന്റർ ഓർ ട്രാപ്പ് സെന്റർ എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. ഫോട്ടോ സെന്റർ ഓർ ട്രാപ്പ് സെന്റർ. ദെൻ ഹിയർ ക്ലോറോഫിൽ എ അബ്സോർബ് ചെയ്യുന്ന വേവ് ലെങ്ത് ഓർ പീക്കിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ രണ്ട് ടൈപ്പായിട്ട് ഡിവൈഡ് ചെയ്യാണ്. ദാറ്റ് ഇസ് P700 എന്നാണ് പറയാം. P700 or photosystem 1, PS1 or P700. That is chlorophyll A with absorption peak around 700 nanometer. 700 nanometer ന്റെ അടുത്താണ് ക്ലോറോഫിൽ എയ്ക്ക് അബ്സോർപ്ഷൻ്റെ പീക്ക് റേറ്റ് എങ്കിൽ അതിനാണ് P700 ഓർ PS1 എന്ന് പറയാം. ആൻഡ് PS2 എന്ന് പറയുന്ന ഒന്നുണ്ട്, ദാറ്റ് ഇസ് P680. ഇപ്പം എന്തായിരിക്കാം? ക്ലോറോഫിൽ എ വിത്ത് അബ്സോർപ്ഷൻ പീക്ക് അറൌണ്ട് 680 nanometer. അപ്പോൾ ഒരു ഡയഗ്രാം വരയ്ക്കുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ഒരു റിയാക്ഷൻ സെൻറ്ററിനെ കാണിക്കുകയാണ്. ഹിയർ ഡസ് റിയാക്ഷൻ സെൻറ്റർ ക്ലോറോഫിൽ എ ആണ്. അപ്പോൾ അതിൽ P700 ആണെന്ന് വിചാരിക്കുക. ദാറ്റ് ഇസ് നാനോമീറ്റർ 700 ഉള്ള ക്ലോറോഫിൽ എ ആണെന്ന് വിചാരിക്കുക. ദെൻ ദാറ്റ് ഇസ് റിയാക്ഷൻ സെൻറ്റർ, മെയിൻ ആയിട്ടുള്ള സെൻറ്റർ. ദെൻ നെക്സ്റ്റ് ഇസ് ലൈറ്റ് ഹാർവെസ്റ്റിംഗ് സിസ്റ്റം. ലൈറ്റിനെ ഹാർവെസ്റ്റ് ചെയ്യുന്ന സിസ്റ്റം, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പഠിച്ച അസസറി പിഗ്മെൻസിൻ്റെ കാര്യം തന്നെയാണ് പറയുന്നത്. അവിടെ എന്താണ്? പിഗ്മെൻറ്റ് മോളിക്യൂൾ വിച്ച് ലൈ അറൌണ്ട് റിയാക്ഷൻ സെൻറ്റർ. ഈ റിയാക്ഷൻ സെൻറ്ററിന് ചുറ്റുമായിട്ട് അവരെ പ്രസൻസ് കാണാൻ പറ്റും. ആൻഡ് ദേ ആർ വേരിയസ് കൺസിസ്റ്റ് ഓഫ് വേരിയസ് ക്ലോറോഫിൽ പിഗ്മെൻറ്റ്സ് ആൻഡ് കരോട്ടിനോയിഡ് മോളിക്യൂൾ. അല്ലെ, ക്ലോറോഫിൽ എ ആണ് റിയാക്ഷൻ സെൻറ്റർ. ദിസ് ഇസ് ക്ലോറോഫിൽ എ ആൻഡ് ഇറ്റ് ഈസ് അവർ റിയാക്ഷൻ സെൻറ്റർ. And around this reaction center, other pigments are arranged, that is other chlorophyll B, carotenoids, that is carotenes, anthophyll, all pigments are arranged here. They are come under this heading, light harvesting system or antenna. Antenna and function and the signals pidichedukka adu pole light ne pidichedukka ella bhagathunum light energy ne trap cheyunu enitt avasana evide kondu kodukkum P700, that is this reaction center lo kodu kodukku. Okay, aa samayathu ഓക്സിഡേഷൻ ഒക്കെ നടന്ന് ഇലക്ട്രോൺസ് ഒക്കെ ഉണ്ടാകുന്നു. പ്രൈമറി ഇലക്ട്രോൺ ആക്സെപ്റ്റർ എന്നൊക്കെ നിങ്ങൾക്ക് ഇവിടെ ഡയഗ്രത്തിൽ കാണും. ഓക്കെ, അപ്പോൾ അതിനെപ്പറ്റി കൂടുതലായിട്ട് നമ്മൾ പഠിക്കും. അപ്പോൾ ഈ ഒരു കംപ്ലീറ്റ് കാര്യം ഇതാണെന്ത്, LHC ഓർ ലൈറ്റ് ഹാർവെസ്റ്റിംഗ് കോംപ്ലെക്സ്. ലൈറ്റ് റിയാക്ഷനിൽ ലൈറ്റിനെ പിടിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള പിഗ്മെൻസിൻ്റെ അറേഞ്ച്മെൻറ്റ്സ്.